നിങ്ങളൊരു പിസ്സ ലവർ ആണെങ്കിൽ ഈ സ്പോട്ട് ഡെഫിനറ്റ് ആയിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഇവർക്ക് ഒരുപാട് വെറൈറ്റീസ് വെജ് ആൻഡ് നോൺ വെജ് പിസ്സാസ് ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഷെഷ്വാൻ ചിക്കൻ പിസ്സയാണ്. ഷെഷ്വാൻ ചിക്കൻ പിസ്സ ഞാൻ അങ്ങനെ ഒരിടത്തും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ടേസ്റ്റ് വളരെ വെറൈറ്റി ആയിരുന്നു. വെറൈറ്റി മാത്രമല്ല, നല്ല അടിപൊളി ടേസ്റ്റ്. ഇവിടെ പിസ്സ മാത്രമല്ല, ഫ്രൈഡ് ചിക്കനും ഉണ്ട്. ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയും ഇവരുടെ സ്വന്തം റെസിപ്പിയാണെന്നാണ് ഇവർ പറഞ്ഞത്. ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. ഒരു ഇന്ത്യൻ ഫ്ലേവർ ഇവർ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഇവരുടെ ഫ്രൈഡ് ചിക്കൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് വാക്യൂം മാരിനേറ്റഡ് ആണ്. അതായത് കൈ കൊണ്ടല്ല, ഇവർ മെഷീൻ കൊണ്ടാണ് ഇത് മാരിനേറ്റ് ചെയ്യുന്നത്. സോ വൺസ് ചിക്കൻ്റെ ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞാൽ കസ്റ്റമറിന്റെ മുമ്പിൽ എത്തുന്നത് വരെ പിന്നെ ഇത് കൈകൊണ്ട് തൊടില്ല എന്നുള്ളതാണ്. അതിനുശേഷം നമ്മളൊരു ചിക്കൻ സിംഗർ ബർഗർ കഴിച്ചു. നല്ല ക്രഞ്ചി ചിക്കൻ സിംഗർ ബർഗർ. കുടിക്കാനായിട്ട് ഒരു അടിപൊളി ലോട്ടസ് ബിസ്കോഫും പിന്നെ ഹെൽത്തി ആയിട്ടുള്ള കോൾഡ് പ്രസ്ഡ് ഓറഞ്ച് ജ്യൂസുമാണ് നമ്മൾ വാങ്ങിച്ചത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൗടിയാർ അമ്പലമുക്ക് റോഡിൽ വിൻസർ രാജധാനിയുടെയൊക്കെ ഏകദേശം അടുത്തായിട്ട് വരും. പിന്നെ ഇവിടെ ഇനോഗ്രൽ ഓഫർ എന്നുള്ള രീതിയിൽ സെപ്റ്റംബർ 10 തൊട്ട് 17 വരെ എല്ലാത്തിനും ഫ്ലാറ്റ് 15% ഡിസ്കൗണ്ടും ഉണ്ട്.